ഹലോ ഗൈസ്, ഞാനെന്ന് എൻ്റെ ഫസ്റ്റ് ടൈമിൽ ട്രെയിനിൽ കയറാൻ പോവാണ്. ഓക്കെ, എന്താ ട്രെയിൻ ഇപ്പോഴേ റെഡായി. ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ നടക്കുക. ഓക്കെ, ഞാൻ എന്താ ഇതെന്ന് അറിയാം. ഇത് സ്കാർഫാണ്. ഞാൻ ഭയങ്കര തണുപ്പുണ്ട്. അതെൻ്റെ ഇവിടെ വിൻ്ററാണൊക്കെ. എങ്ങനെയൊക്കെ വെയർ ചെയ്യണം. ഇനിയും കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതെൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ. കാരണം അച്ഛൻ ഗോൾവല്ല, ഞങ്ങൾ ഗോൾവേട്ട് പോകണം. എന്തിനാന്ന് വെച്ചാൽ അച്ഛൻ ഇങ്ങനെ വരണ്ട ഇങ്ങോട്ട്. എന്നിട്ട് നമുക്ക് ഗോൾവേ പോകണം. എന്നിട്ടാണ് ഇത് ഓരോ സാധനങ്ങളും വാങ്ങിക്കണം ഗോൾവേ ഷോപ്പിൽ നിന്ന്. എവിടെയാണ് പോകുന്നത്? അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ നമ്മളെ കൊണ്ട് ചെല്ലും. ഗൈസ്, സോറി. ഇപ്പൊരു റെഡായിക്കത് കൂടെ നമ്മളുടെ ട്രെയിനായിരിക്കും. അപ്പം നമ്മൾ ഇത്തിരി ഹറിയപ്പ് ചെയ്യണം. അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, ഒരിങ്ങനെ സ്കൂട്ടറിൽ ഒരു മാൻ പോകുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ട്രെയിനിൽ പോവാണ്. റെയിൽവേ സ്റ്റേഷൻ നാട്ടിലേക്ക്. അവിടെ ഒരു ട്രെയിനുണ്ട്. We will shortly be arriving at Asarai. Please mind the gap. Thank you for travelling with Muir Air.